പശ്ചിമഘട്ട മലനിരകൾ എക്കാലവും കേരളത്തെ സംരക്ഷിച്ച ഒരു കോട്ട തന്നെയാണ്. ആ കോട്ട മുറിച്ചു കടന്ന് ഒരുപാട് ചുരങ്ങളുണ്ടായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചുരമാണ് ഈ താമരശ്ശേരി ചുരം. മുകൾ ഭാഗത്ത് നല്ല സുഗന്ധവ്യഞ്ജനങ്ങളുള്ള വയനാട് മലനിരകൾ, അപ്പുറത്ത് താങ്കളുടെ നിത്യശത്രുവായ ടിപ്പു സുൽത്താൻ. ഈ രണ്ട് താല്പര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ടിപ്പുവിനെതിരെയുള്ള പോരാട്ടം. വയനാട് മലനിരകളിലെ ഈ സുഗന്ധവ്യഞ്ജനങ്ങളെയും പ്രകൃതി വിഭവങ്ങളെയും കൊള്ളച്ചിരിക്കുന്ന ഈ രണ്ട് താല്പര്യങ്ങൾ ബ്രിട്ടീഷുകാരെ ഈ ചെങ്കുത്തായ മലനിരയെ മുറിച്ചു കടന്ന് മുകളിലേക്ക് ഒരു വഴി കെട്ടാൻ പ്രേരിപ്പിച്ചു. അതിന് സഹായിച്ചത് കരിന്തണ്ടൻ എന്ന ഒരു ആദിവാസി യുവാവ്. കരിന്തണ്ടന്റെ ഐതിഹ്യം പേറുന്ന ഒരു ചുരം കൂടിയാണിത്. ഇങ്ങനെ പശ്ചിമഘട്ടത്തിലെ നിത്യ ഹരിത മഴക്കാടുകളെ വെട്ടിക്കുറിച്ച് രണ്ടോ മൂന്നോ മലനിരകളിലൂടെ കടന്നു പോകുന്ന ഈ താമരശ്ശേരി ചുരം ഏറ്റവും മുകളിൽ എത്തുമ്പോഴും 2625 അടി ഉയരമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. സ്വാഭാവികമായും ഇത്ര ഉയരത്തിൽ നമുക്കറിയാം കോടമഞ്ഞുണ്ടായിരിക്കും, നല്ല നൂൽമഴ പെയ്യും, ഇങ്ങനെ ഒരുപാട് ബ്ലോസംസ്, പൂക്കൾ വിരിയും. ആ കാഴ്ചകൾ കാണാൻ നമുക്ക് ഈ ചുരത്തിലൂടെ ഒന്ന് യാത്ര ചെയ്യാം. അടിവാരത്തുനിന്ന് യാത്ര തുടങ്ങുന്ന നമ്മൾ 9 ഹെയർപിൻ വളവുകൾ കഴിഞ്ഞ് ഏറ്റവും മുകളിൽ ലക്കിടി എത്തിച്ചേരുമ്പോഴേക്ക് 12 കിലോമീറ്റർ പിന്നിടും. ഈ ഒരു 12 കിലോമീറ്റർ യാത്ര മതി ശരിക്ക് പശ്ചിമഘട്ടത്തെയും കാടുകളെയും തിരിച്ചറിയാൻ. നമ്മുടെ ഈ യാത്ര നോക്കൂ, എത്ര മനോഹരമാണ്. ഈ സമയം മൺസൂൺ സീസണിൽ നമ്മൾ ഈ വഴി കടന്നു പോകുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു കാഴ്ച ഈ കോടമഞ്ഞ് തന്നെയാണ്. കോടമഞ്ഞിൻ്റെ കുളിരിൽ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ താഴ്ത്തി ശരിക്ക് ഒന്ന് ഈ ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കണ്ടൊരു യാത്ര നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിൽ ഈ താമരശ്ശേരി ചുരം നിങ്ങൾക്ക് ഏറ്റവും ഹൃദ്യമായ ഒരു യാത്രാനുഭവമായി തീരും. ചുരം തുടങ്ങിക്കഴിയുമ്പോൾ ആദ്യത്തെ 3-4 ഹെയർപിൻ വളവുകളിൻ്റെ പരിസരങ്ങളിൽ നമ്മൾ കാണുന്നത് സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തെല്ലാം കാണുന്ന ചെടികളും പൂക്കളും എല്ലാം ആയിരിക്കും. ഒരു ഇലവൊഴിയും കാടിൻ്റെ സ്വഭാവമാണ് ആ സമയത്തെല്ലാം. പക്ഷെ മുകളിലെത്തുമ്പോൾ 5-ാമത്തെ ഹെയർപിന്നിലെത്തുമ്പോൾ 5ഉം 6ഉം 7ഉം ഹെയർപിൻ സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ല കാടിനെ കാണാൻ സാധിക്കും. ശരിക്കും പട്ടാളക്കാരുടെ ഡ്രസ്സൊക്കെ അണിഞ്ഞിരിക്കുന്ന മരങ്ങളെ കാണാൻ സാധിക്കും. നമുക്ക് തന്നെ തോന്നിപ്പോവും ഈ പട്ടാളക്കാരെല്ലാം കൂടി ഇറങ്ങി നിൽക്കുകയാണെന്ന്. അത്രയ്ക്ക് ഈ ഒരു കാടിൻ്റെ ഫീലിംഗ് കിട്ടുന്ന വള്ളിപ്പടർപ്പുകളുള്ള നിത്യഹരിത മഴക്കാട്ടിലൂടെയാണ് ചുരം കടന്നു പോകുന്നത്. ഇതെല്ലാം ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഒരുപാട് ചുരൽ, ഒരുപാട് പാമ്പുകൾ, ഇതെല്ലാം ചേർന്ന് അനേകം കനോപ്പികളുള്ള തട്ടുകളുള്ള ഏറ്റവും മുകൾ ചില്ലയിൽ മഴ പെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ താഴേക്കെത്താൻ എത്രയോ മിനിറ്റുകൾ എടുക്കുന്ന അത്ര ഹൃദ്യമായ കാടാണിത്. ആ കാട്ടിലേക്ക് നമ്മൾ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് യാത്ര ചെയ്യാതിരിക്കുക എന്നുള്ളത് പ്രിയപ്പെട്ട സഞ്ചാരികളെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ്. ഒരുപാട് നീർച്ചോലകൾ ചേർന്ന് താഴെ ഈങ്ങാപ്പുഴയിൽ എത്തിച്ചേരുമ്പോൾ നല്ലൊരു പുഴയായി തീരുന്നുണ്ട്. പക്ഷേ ഈ കാഴ്ചകൾ ഒന്ന് നോക്കൂ. അപ്പോൾസറി കടയിലെ മാലിന്യം തൊട്ട് നമ്മുടെ വീടുകളിലുള്ള പാമ്പേഴ്സും സഞ്ചാരികൾ വലിച്ചെറിഞ്ഞ കുപ്പികളും അതിലേറെ പാക്കറ്റ് ഫുഡ്സും എല്ലാം ചേർന്ന് നമ്മുടെ ചുരത്തിൻ്റെ പല പരിസരങ്ങളും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ചുരം കയറി വരുമ്പോൾ കാടെല്ലാം കണ്ട് നമ്മളിങ്ങനെ വരുന്ന വഴിയിൽ ധാരാളം കുരങ്ങന്മാരിയ്ക്കുന്നത് കാണാം. ബോണറ്റ് മക്കാക്കോ അവരാണിവർ. ഈ ബോണറ്റ് മക്കാക്കോ നമ്മളുമായിട്ട് കൂടുതൽ സഹവസിക്കുന്ന ഒരു കുരങ്ങന്മാരാണ്.
നമ്മുടെ ആഹാരം കഴിക്കും, നമ്മെ മിമിക് ചെയ്യും. നമ്മൾ എന്തെങ്കിലും കൊടുത്താൽ അതേപോലെ തന്നെ അതൊക്കെ കഴിക്കുകയും ചെയ്യും. പക്ഷേ ഈ ചുരത്തിൽ നമ്മൾ സഞ്ചാരികൾ അറിയേണ്ട കാര്യം, നമ്മുടെ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇവരുടെ സ്വാഭാവികമായ ഇര തേടാനുള്ള താല്പര്യം, ആഹാരം തേടാനുള്ള താല്പര്യം ഇല്ലാതായിത്തീരും എന്നുള്ളതാണ്. കായ്കനികൾ പറിച്ചും മറ്റെന്തൊക്കെയോ കാട്ടുവിഭവങ്ങൾ കഴിച്ചും കൂടേണ്ട ഈ കുരങ്ങന്മാർ നിർഭാഗ്യവശാൽ നമ്മൾ ആഹാരം കൊടുത്ത് ശീലിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് പുതിയ തലമുറ ഇവിടെ തന്നെ കൂടുകയാണ്. രണ്ടാമത്തെ അപകടം, അവരുടെ കൈകൾ, ചിലതിൻ്റെ എല്ലാം കൈകാലുകൾ, വാലെല്ലാം നഷ്ടപ്പെട്ടത് കാണാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ ആഹാരം കൊടുക്കൽ കൊണ്ടുണ്ടായതാണ്. ഒരിക്കൽ ഗ്ലാസ് പൊക്കിയവൻ വാഹനത്തിൽ ആഹാരം കൊടുത്തു, അവൻ്റെ വാഹനത്തിനകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നു, ഗ്ലാസ് പൊക്കുന്നു, കുരങ്ങൻ്റെ കൈ ഈ ഗ്ലാസിൻ്റെ അകത്ത് കുടുങ്ങുന്നു. മറ്റൊരിക്കൽ വാഹനത്തിൻ്റെ അപ്പുറത്തേക്ക് ആഹാരം വലിച്ചെറിഞ്ഞ ഒരു സഞ്ചാരി, കുരങ്ങൻ അശ്രദ്ധമായി റോഡ് ക്രോസ് ചെയ്യുന്നു, അപകടത്തിൽപ്പെടുന്നു. ചിലരുടെ എല്ലാം കാല് നഷ്ടപ്പെടുന്നു. ഇങ്ങനെ വന്യമൃഗങ്ങൾക്ക് ആഹാരം കൊടുത്തതുകൊണ്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? മൃഗങ്ങൾക്ക് അവരുടെ സ്വാഭാവികമായ ആഹാരം തേടാനുള്ള ശേഷി പോകുന്നു, പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നു. നമുക്ക് തന്നെ ചിലപ്പോൾ നമ്മുടെ കുട്ടികളുടെ കൈകളിൽ ഒരു പോറലോ ഒരു മുറിവോ പറ്റിക്കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങൾ സങ്കീർണമാവുകയും ചെയ്യും. നമുക്ക് ഇവയെ സ്നേഹിക്കാം, ആസ്വദിക്കാം, കാണാം. ചുരം കയറി മുകളിലേക്ക് പോവാം. ഒരു കയറ്റം കയറി കഴിഞ്ഞാൽ ഒരു ഇറക്കം നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. ഏതെങ്കിലും ചുരം കയറുമ്പോഴും ഇത് നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. താമരശ്ശേരി ചുരം കയറി ചെല്ലുന്ന നമ്മൾ ഇപ്പോൾ ഏറ്റവും മുകളിൽ എത്തിച്ചേർന്നാൽ കാണുന്നത് ലക്കിടിയാണ്. ലക്കിടി കഴിഞ്ഞാൽ പിന്നെ വൈത്തിരി, പിന്നീട് കൽപ്പറ്റ, മീനങ്ങാടി, ഒരു ഭാഗത്ത് മാനന്തവാടി, നേരെ പോയി കഴിഞ്ഞാൽ ബത്തേരി, അങ്ങനെ മൈസൂരിലോ ബാംഗ്ലൂരിലോ എത്തിച്ചേരും. എവിടെയാണ് ഇറങ്ങുന്നത്? ചുരം കയറി കഴിഞ്ഞാൽ ഒരു ഇറക്കം നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. താമരശ്ശേരി ചുരം ഇവിടെ ഈ മുകളിൽ വെച്ച് പൂർത്തിയാകുമ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എവിടെയാണ് അത് അവസാനിക്കുന്നത്, അതിൻ്റെ ചുരം ഇറങ്ങിത്തീരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എന്ത് രസമാണ് ഈ കാട്! നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകൾ ഒരുക്കുന്ന ഈ കാട്ടിലൂടെയാണ് നമ്മൾ കയറി പോകുന്നത് എന്ന് ഒരു വട്ടം ആലോചിക്കണം. നോക്കൂ, വഴിയരികിലെ ഒരു മരം, ആ മരത്തിന്റെ വേരുകൾ എങ്ങനെയാണ് ആ പാറക്കൂട്ടങ്ങളെ ചേർത്ത് നിർത്തിയതെന്ന് ഒരു നിമിഷം ആലോചിച്ചാൽ, ഒരു മരം, അതിന്റെ വേരുകൾ, അത് നമ്മുടെ മണ്ണൊലിപ്പിനെ എങ്ങനെ തടയുന്നു, കാടിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നു, മലകളെ എങ്ങനെ മണ്ണിടിയാതെ കാക്കുന്നു എന്നെല്ലാം ഒരു യാത്രയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എത്രയെത്ര പാറകളെയാണ് ആ ഒരൊറ്റ മരം ചേർത്ത് നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെ പാറ അടർന്നു വീഴാതിരിക്കാൻ നമ്മൾ ഒരു വയർ ചെയ്യുകയാണെങ്കിൽ, നെറ്റിടാണെങ്കിൽ എത്ര രൂപ അതിന് ചെലവ് വരും എന്ന് കൂടി ആലോചിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ പച്ചത്തിൽ ഇലച്ചാർത്തിൽ മഴ പെയ്യുമ്പോൾ, ഒരു നിത്യഹരിത മഴക്കാട്ടിൽ മഴ പെയ്യുമ്പോൾ എന്ത് രസമായിട്ടാണ് ഇലകൾ മഴത്തുള്ളിയെ സ്വീകരിക്കുന്നത്. ഒരു ഇല അടുത്തയിലേക്ക് കൊടുത്ത് അനേകം ഇലകൾ ഈ മഴത്തുള്ളിയെ കൊണ്ടും കൊടുത്തും താഴേക്ക് വീഴുന്നില്ല. ഞാനിപ്പോൾ മഴയത്താണ് നിൽക്കുന്നത്, പക്ഷേ എൻ്റെ മേലെ മഴ വന്ന് വീഴണമെങ്കിൽ ഒരുപാട് സമയം വേണം. അത്ര ഇലച്ചാർത്തുകളുണ്ട് ഈ കാടിന്. ആയിരക്കണക്കിന് ഇലച്ചാർത്തുകൾ ചേർന്ന് ഈ കാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ മേലാപ്പില് താഴേക്ക് ഒഴുകി വരുന്ന മഴത്തുള്ളികളെ, പിന്നെ കാട്, വള്ളിപ്പടർപ്പുകൾ, ഓർക്കിഡുകൾ, അനേകം പന്തലുകൾ, പായലുകൾ, ഇതെല്ലാം ചേർന്ന ഒരു എക്കോസിസ്റ്റമാണ് കാട്. ആ കാടാണ് ഈ ചുരത്തിലൂടെ നമ്മൾ കാണുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട്. ചുരത്തിന്റെ മുകളിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 5ഉം 6ഉം ഹെയർ പിന്നുകൾ ശരിക്കൊരു കാട് തന്നെയാണ്. ഈ കാട് ആസ്വദിച്ച് ഈ പെരുമഴയത്ത് ചുരത്തിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളത് എന്ത് രസമുള്ള അനുഭവമാണ്. എപ്പോഴെങ്കിലും വീട്ടിൽ ചടഞ്ഞിരിക്കുമ്പോൾ നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്യാൻ താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു വരും. ചുരത്തിൽ ഇപ്പോഴും ഏറ്റവും വീതി കുറഞ്ഞ ഒരു വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പലപ്പോഴും ബ്ലോക്ക് ഉണ്ടാവുന്നത് ഈ ഒരു വഴി. നമ്മെ സഹായിക്കാൻ ആ സമയത്ത് ചുരം സംരക്ഷണ സമിതിക്കാർ വന്നു നിൽക്കുന്നത് കാണാം. അവരുടെ സേവനം ഈ ചുരത്തിലൂടെ പോകുന്നവർക്ക് മുഴുവൻ കിട്ടിക്കാണും. പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ ചുരത്തിലുണ്ടാകുന്ന അസാധാരണമായ
ട്രാഫിക് ജാം സമയങ്ങളിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹന അപകട സമയങ്ങളിൽ, ഈ സമയങ്ങളിലെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരുടെ സേവനങ്ങളെ ലഭ്യമായതായി കാണാം. പക്ഷേ കേരളത്തിലെ ഒരു ചുരത്തിലും ഇതുപോലൊരു ചുര സംരക്ഷണ സമിതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതുപോലെ എത്ര വെള്ളച്ചാട്ടങ്ങളുണ്ട് ഈ ചുരത്തിൽ. സഞ്ചാരികൾക്ക് വാഹനം സൈഡാക്കി കുളിച്ച് ആസ്വദിച്ച് പോകാവുന്ന മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ കൊണ്ട് സമ്പൽ സമൃദ്ധമാണ് താമരശ്ശേരി ചുരം. ഇതാണ് വയനാടിൻ്റെ ഈ ചുരത്തിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൃത്യമായ അനുഭവം. കോട മൂടിക്കൊണ്ടേയിരിക്കും. ചില സമയങ്ങളിൽ കോട കയറി വരുന്നത് കാണാൻ തന്നെ എന്ത് രസമാണ്. ആ കോടയ്ക്കിടയിൽ ഒരു KSRTC ബസ് അതും കൂടി കടന്നു വരുമ്പോൾ കാഴ്ച ഏറ്റവും സുന്ദരമായിട്ടുണ്ട്. ഈ കോട കാണാനാണ് യഥാർത്ഥത്തിൽ ചുരത്തിൻ്റെ ഈ വ്യൂ പോയിന്റിൽ ആളുകൾ കാത്തു നിൽക്കുന്നത്. മൺസൂൺ സീസണിൽ തീർച്ചയായും നിങ്ങൾ കോട കണ്ടിരിക്കും. പിന്നെ മഞ്ഞുകാലം വന്നു ചേർന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായ തണുപ്പിൽ നമുക്ക് കൂടുതൽ കോട കണ്ട് ആസ്വദിച്ച് ചുരത്തിലൂടെ നടക്കാൻ സാധിക്കും. ഇപ്പോൾ താഴെ ഒരു കാഴ്ചയുമില്ല, എല്ലാം കോട കവർ ചെയ്തിരിക്കുന്നു. പക്ഷെ ഇത് തന്നെയല്ലേ നല്ല കാഴ്ച. എന്ത് രസമാണിത്. മറ്റെവിടെയും കേരളത്തിലൊരു ഹൈവേയിലും ഇത്ര നല്ലൊരു കാഴ്ച കിട്ടില്ല. ഈ നാഷണൽ ഹൈവേ 766 ബാംഗ്ലൂരിലേക്കോ മൈസൂരിലേക്കോ വയനാട്ടിലെ ഏതെങ്കിലും പ്രദേശങ്ങളിലേക്കോ ഈ മൺസൂൺ സീസണിൽ ഒന്ന് യാത്ര ചെയ്യണം. മഴ കൊണ്ട് ഈ ചുരത്തിൽ ഇങ്ങനെ നിൽക്കണം. ഇവിടെ മഴയ്ക്കും ഈ കോടയ്ക്കുമിടയിൽ പ്രകൃതിയുടെ സകല സൗന്ദര്യവും ആസ്വദിച്ച് ചുരം കാഴ്ചകൾ കണ്ട് ഒന്ന് യാത്ര ചെയ്തു നോക്കൂ. ജീവിതത്തിൽ ഇത്ര മനോഹരമായ ഒരു അനുഭവം വേറെ ഉണ്ടാവില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. കൂടുതൽ നല്ല വിശേഷങ്ങൾക്കായി കാത്തിരിക്കൂ. അതുവരെ വിട.